നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് ഫെയിലിയർ സെറ്റൊക്കെ അച്ചീവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് ഒരു ഫെയിലിയറിന് 1-2 റെപ്പൊക്കെ വരുമ്പോഴത്തേക്ക് കൈയൊക്കെ ഇങ്ങനെ വലിക്കാൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ താഴോട്ടുള്ള പുഷൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിറയിലായിരിക്കും. അതെന്താണെന്നറിയാമോ? അതറിയണമെങ്കിൽ ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം, ഫെയിലിയർ വരെയൊക്കെ എത്തണം. അത് വേറെ കാര്യം, അത് പിന്നെ സംസാരിക്കാം. ഈ ഫെയിലിയർ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മസിൽ ഫെറ്റീഗ് ആകുന്നതാണ്. കാര്യം നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ മസിലിലുണ്ടാകുന്ന ATP പ്രൊഡക്ഷൻ അതിൻ്റെ ATP കുറയും. പിന്നെ കാൽഷ്യം തീരും. ഈ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും മസിലിനെ കൺട്രാക്റ്റായി തിരിച്ച് നേരെ ആവാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് ഒരു റീസൺ. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CNS എഫക്റ്റ് എന്ന് പറയും. അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റം. ഈ നെർവസ് സിസ്റ്റം ഓവർലോഡ് ആവുന്നതാണ്. ഈ സാധനത്തിൻ്റെ അകത്ത് ഒരുപാട് പ്രഷർ വരുമ്പോഴത്തേക്ക് ഇത് അങ്ങോട്ട് മിസ്ഫയർ ചെയ്യാൻ തുടങ്ങും. ഫെയിലിയർ തന്നെയാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം സ്റ്റെബിലൈസർ മസിൽ ഫെറ്റീഗ് എന്നുള്ള സാധനമാണ്. അതായത് നമ്മൾ മെയിനായിട്ടൊരു മസിലിനെ വർക്കൗട്ട് ചെയ്യുന്നു. ഈ മസിലിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ സ്റ്റെബിലൈസിങ് മസിൽസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ചെസ്റ്റ് പ്രസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു ബെഞ്ച് പ്രസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഡബിൾ പ്രസ് ചെയ്യുകയാണ്. ഈ സാധനം എല്ലാം പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ മൂവ്മെൻറ്റ് ചെയ്യുന്ന ചെസ്റ്റ് ആണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ റിസ്റ്റ് ഉണ്ട്, ഫോറാം ഉണ്ട്, ഷോൾഡർ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സപ്പോർട്ടിങ് മസിൽ ഗ്രൂപ്പാണ്. ചെസ്റ്റിന് ഫെയിലിയർ വരുന്നതിനെ പോലെ അവർക്കും ഫെയിലിയർ വരും. അപ്പോൾ ഈ സാധനത്തിൻ്റെ എന്താ ഇതിൻ്റെ അകത്ത് മസിൽ ഫെറ്റീഗ് വരും. ഈ സംഭവങ്ങൾ മൂന്നും കൂടെ ഒരുമിച്ച് വരുമ്പോഴത്തേക്കും എന്താ വിറയിൽ വരും, സ്വാഭാവികമായിട്ട് വിറയിൽ വരും. ഇത് കോമണാണ്. ഈ കോമൺ ഫാക്ടറിന് എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പർട്ടിക്കുലർ ലെവൽ പ്രോഗ്രഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പ്രോഗ്രസീവ് ഓവർലോഡിങ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറ്റുന്നില്ല, നമ്മൾ ഫെയിൽ ആവുകയാണ് ഫ്രീക്വൻ്റ് ആയിട്ട് എടുക്കുന്നത്. ഇത് ഓവർകം നമ്മളപ്പോൾ എന്ത് ചെയ്യും? ATP ഇമ്പ്രൂവ് ചെയ്യാം. എങ്ങനെ ATP ഇമ്പ്രൂവ് ചെയ്യും? പറഞ്ഞു തരാം.